ഒത്തിരിക്കുന്ന ഈ ഒരു പ്രവർത്തനത്തിനെ മുക്തഖണ്ഡം പ്രശംസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാനൊരു യൂത്ത് കോൺഗ്രസിന്റെ KSU കടന്നു വന്ന് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയായി, യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം സെക്രട്ടറിയായി, യൂത്ത് കോൺഗ്രസിന്റെ പാർലമെന്റ് സെക്രട്ടറിയായി, യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കോർഡിനേറ്ററായിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകയാണ്. വലിയ സന്തോഷമുണ്ട്. കാരണം പലപ്പോഴും പലരും പല കാര്യങ്ങളിലും ഇങ്ങനെ യൂത്ത് കോൺഗ്രസ് എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസിനെ എന്തും ചെയ്യുവാൻ സാധിക്കൂ എന്ന് തെളിയിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മാറ്റിയെടുത്ത് ആ പ്രവർത്തനത്തിന് നിങ്ങൾ നേതൃത്വം കൊടുക്കാൻ മനസ്സ് കാണിച്ച യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ യൂത്ത് കോൺഗ്രസ് നാളെ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കും. അത് സുന്ദരേട്ടനിലൂടെ, അതേപോലെ തന്നെ സുന്ദരേട്ടന്റെ കുടുംബത്തിനോടൊപ്പം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ മുൻപിലേക്കും യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് സമരങ്ങൾ നടത്തി അവകാശങ്ങൾ നേടുന്നതിന് മാത്രമല്ല ഞങ്ങൾക്ക് സാധിക്കുന്നത്, കാരണം സാധാരണക്കാരനോടൊപ്പം താങ്ങും തണലുമായി നിൽക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിനാണ് ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, വർഷങ്ങളായി ഈ രാജ്യത്ത് കോൺഗ്രസ് ചെയ്തിരിക്കുന്ന സംഭാവനകളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിനോടൊപ്പം കോൺഗ്രസിന് എന്നും നട്ടലായി നിൽക്കുന്നത് ഏത് പ്രസ്ഥാനമാണ് എന്ന് ചോദിച്ചാൽ അത് യൂത്ത് കോൺഗ്രസും കേരള വിദ്യാർത്ഥി യൂണിയനുമാണ്. അതിനകത്ത് യൂത്ത് കോൺഗ്രസും KSU ഒരേ രീതിയിൽ സമതുല്യമായി പാർട്ടികൾക്ക് നേതൃത്വത്തിനോടൊപ്പം നിന്നു പോകുന്ന യൂത്ത് കോൺഗ്രസ് എന്നും ചെയ്തിരിക്കുന്നത് എന്നും നമ്മുടെ നേതാക്കന്മാരൊക്കെ നിരപ്പം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണെങ്കിലും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറാണെങ്കിലും ഇപ്പോഴത്തെ KPCC പ്രസിഡന്റ് ആണെങ്കിലും എല്ലാവരും KSU കടന്നു വന്ന് യൂത്ത് കോൺഗ്രസിന്റെ അമരത്ത് നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് ഊർജ്ജസ്വലമായി നേതൃത്വം കൊടുത്തു കടന്നു വന്ന ആളുകളാണ്. അതുകൊണ്ടായിരിക്കാം ഞങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വരാൻ ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ആ നേതാക്കന്മാരുടെ പാതയിലൂടെ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഒരു എളിയ പ്രവർത്തക എന്നുള്ള രീതിയിലും നിങ്ങൾ എല്ലാവരും ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലും സാധാരണക്കാരനോടൊപ്പം നിന്ന് സാധാരണക്കാരന് താങ്ങും തണലുമായി നിൽക്കുവാൻ സാധിച്ച ഒരു ഏറ്റെടുക്കുന്ന പ്രവർത്തനം വളരെ കൃത്യതയോടുകൂടി സുതാര്യമായി ഈ പ്രവർത്തനം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ. ഈ ഒരു സാഫല്യം നമുക്ക് അധികം വൈകാതെ തന്നെ പൂർത്തീകരിച്ചു കൊടുക്കുവാനുള്ള ഇടപെടലിന് നിങ്ങളുടെ ഒക്കെ സഹായവും പിന്തുണയും എന്നും യൂത്ത് കോൺഗ്രസിനോടൊപ്പം ഉണ്ടാകണം. യൂത്ത് കോൺഗ്രസ് എന്നും നിങ്ങളോടൊപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കുമെന്നുള്ള ഇതൊരു തുടക്കമാണ്. നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇനി ഏറ്റെടുക്കാനുണ്ട്. യൂത്ത് കോൺഗ്രസിന് ഏറ്റെടുക്കാനുള്ള പ്രവർത്തനമുണ്ട്, യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്ന സമയത്ത് എടുക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്. അതിനെല്ലാം നമുക്ക് ഒറ്റക്കെട്ടായി നേതൃത്വം കൊടുക്കുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തറക്കല്ലിടൽ കർമ്മം നമുക്ക് ഒരുമിച്ച് ഇവിടെ ചേർന്ന് നിന്ന് നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാം കൂടെ എട്ട് തിരിയാക്കാറ് അല്ല, അഞ്ച് തിരി. Zero 4 9 2 0 4